രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇനി നമ്മള് 2 അധ്യായം കൂടിയേ നോക്കാനുള്ളൂ. അപ്പൊ ഭാവഭക്തി ആണ് 17ഉം 18ഉം അധ്യായങ്ങള് ഭാവഭക്തിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സജ്ജന സമ്പർക്കം കൊണ്ട് ഹർഷോന്മത്തമായ പ്രേമം, അതായത് ഭാവഭക്തി വളർത്തിയെടുക്കാൻ കഴിയും. അങ്ങനെ വന്നതാണ് അല്ലെ ശ്രീനാരദ മഹർഷി ചെറിയ കുട്ടിയായിരിക്കുമ്പോ അല്ലെ ദാസീപുത്രനായി. പിന്നെ 4 ആത്മീയ ആചാര്യന്മാരുടെ കൂടെ സഹവസിച്ചത് കൊണ്ട് പിന്നെയുള്ള ജന്മത്തില് മഹർഷിയാവാൻ പറ്റി. ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സാക്ഷാത്കാരം സിദ്ധിച്ച ആളിന് വാക്കുകളിലൂടെ ശ്രോതാക്കളുടെ ഹൃദയങ്ങളിൽ ആത്മീയ ജീവൻ കുത്തിവെക്കാനുള്ള ശക്തിയുണ്ട്. അതിനാൽ അത്തരം കലർപ്പറ്റ ഭക്തരുമായി വേണം സമ്പർക്കം പുലർത്താൻ. അങ്ങനെയുള്ള സമ്പർക്കം കൊണ്ടും സേവനം കൊണ്ടും ഒരു പ്രാരംഭ ഭക്തൻ ഭഗവോന്മുഖമായി ആസക്തിയും സ്നേഹവും ഭക്തിയും വളർത്തിയെടുക്കും എന്ന് തീർച്ച. അപ്പോൾ ഭഗവത് സാക്ഷാത്കാരം സിദ്ധിച്ച ഒരാളിൻ്റെ വാക്കുകൾ ശ്രവിക്കണം. അതാണ് നമ്മുടെ ഹൃദയത്തിലെ ആത്മീയ ജീവൻ കുത്തിവെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഭക്തന്മാരുമായിട്ട്, ശുദ്ധ ഭക്തരുമായിട്ട് സമ്പർക്കം പുലർത്താൻ ശ്രദ്ധിക്കണം. എങ്ങനെയാണ് ഭാവഭക്തിയിലേക്ക് വരുന്നത്? സാധനാഭക്തിയിലൂടെയാണ് അല്ലെ. അങ്ങനെ വൈദി സാധനാഭക്തി, രാഗാനുഗ സാധനാഭക്തി. ഉദാഹരണമാണ് നാരദമുനി വൈദി സാധനാഭക്തി ചെയ്ത് ഭാവഭക്തിയിലേക്ക് വന്നതാണ്. പിന്നെ കപിലദേവന്റെ പ്രസ്താവന, ഒരു പ്രാരംഭ ഭക്തൻ ഒരു സാക്ഷാത്കാരം സിദ്ധിച്ച ആളിനെ സേവിക്കുകയും സമ്പർക്കം ചെയ്യുകയും വേണം. പിന്നെ സവിശേഷ കാരുണ്യത്തിലൂടെ എന്ന് പറഞ്ഞാൽ കൃഷ്ണന്റെ കാരുണ്യം, കൃഷ്ണ ഭക്തന്റെ കാരുണ്യം, ഭക്തന്റെ ഹൃദയംഗമമായ അനുഗ്രഹം കൊണ്ട് കൃഷ്ണനോട് എന്തൊക്കെയാ വളർത്തിയെടുക്കുക? ആസക്തി, സ്നേഹം, ഭക്തി, ഇതൊക്കെ വളർത്തിയെടുക്കുക. അതാണ് ഭാവഭക്തിയിൽ ഉണ്ടാവുന്നത്. ഒരു വൈഷ്ണവൻ ഈ മായയാൽ അന്ധാളിച്ചിരിക്കുന്നവരെ അവരോട് ദേഷ്യപ്പെടുന്നതിനു പകരം പരിപാലിക്കണം. കാരണം ഒരു വൈഷ്ണവന്റെ കാരുണ്യം കൂടാതെ അവർക്ക് മായയുടെ പിടിയിൽ നിന്ന് കരകയറാൻ ഒരു മാർഗവുമില്ല. മായയാൽ ശിക്ഷിക്കപ്പെട്ടവർ വൈഷ്ണവരുടെ കരുണയാൽ രക്ഷിക്കപ്പെടുന്നു. പ്രഭുപാദിന്റെ വാണിയാണ് അല്ലെ. ഒരു വൈഷ്ണവൻ ഈ മായയാല് പെട്ട് പതിതരായിരിക്കണ ബദ്ധാത്മാക്കളെ ഒക്കെ പരിപാലിക്കണം. ഒരു വൈഷ്ണവന്റെ കാരുണ്യം കൂടാതെ അവർക്ക് മായയിൽ നിന്ന് മുക്തരാവാൻ സാധിക്കില്ല. അത് കാരണം നമ്മളല്ല ഈ ഭക്തര്, വൈഷ്ണവര് അവരോടൊക്കെ കരുണ കാണിക്കണം. എങ്ങനെയാണ് ഭാവം കൈവരിക്കുന്നത്? സാധനാഭക്തിയിലൂടെ. ഇത് നമ്മൾ കണ്ടതാ. അതെങ്ങനെയാന്ന് വെച്ചാൽ പിന്നെ സവിശേഷ കാരുണ്യത്തിലൂടെ. ഇപ്പൊ കൃഷ്ണന്റെ കാരുണ്യം അതെങ്ങനെയാ? വാചിക സംഭാഷണം വഴി, നോട്ടത്തിലൂടെ, അനുഗ്രഹത്തിലൂടെ. അതൊക്കെ ഇന്നലെ കണ്ടതാണ്. സംഭാഷണം വഴി കൃഷ്ണൻ നാരദമുനിയോട് പറഞ്ഞു അല്ലെ. നാരദ പുരാണത്തിലെ സംഭാഷണം വഴി
നോട്ടത്തിലൂടെ കൃഷ്ണന്റെ കാരുണ്യം കിട്ടിയത് പശുക്കളെ മേയ്ക്കുന്ന ഗോപകുട്ടികൾ. ഹൃദയത്തിലൂടെ അനുഗ്രഹത്തിലൂടെയോ ഗർഭപാത്രത്തിനുള്ളിൽ ശുകദേവ് ഗോസ്വാമി ഭാവഭക്തി നേടി. കൃഷ്ണ ഭക്തന്റെ കാരുണ്യം കൊണ്ട് ഗർഭപാത്രത്തിനുള്ളിൽ പ്രഹ്ലാദ് മഹാരാജ, പിന്നെ മൃഗാരി, പ്രഹ്ലാദനും മൃഗാരിയാണ് കൃഷ്ണ ഭക്തന്റെ കാരുണ്യം. ശ്രീ നാരദ മഹർഷിയുടെ കാരുണ്യത്താല്, നാരദമുനിയുടെ ആശംസ കൊണ്ടാണ് ഇരുവരും ഭക്തരായത്. പ്രേമഭക്തിയിലേക്ക് എങ്ങനെയാ വരിക? ശുദ്ധപ്രേമം രണ്ടവസ്ഥയിൽ ഭഗവാനിലേക്ക് മാറ്റി പതിക്കാൻ കഴിയും. ഹർഷോന്മത്ത മൂലവും ഭഗവാന്റെ അഹൈതുകമായ കാരുണ്യം കൊണ്ടും. വൈദി സാധനാഭക്തി, രാഗാനുഗ സാധനാഭക്തി, രണ്ട് ടൈപ്പ് ഉണ്ട്. അത് ഭാവഭക്തിയിലേക്ക് എത്തിക്കണു നമ്മളെ, അല്ലെ? അപ്പോ ഭഗവാന്റെ പ്രേമഭക്തിയിലേക്കും എത്താൻ പറ്റും, അല്ലെ? ഒരു കൃഷ്ണന്റെയോ കൃഷ്ണ ഭക്തന്റെയോ കൃപ കൊണ്ടും നമുക്ക് പ്രേമഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കും. വൈഷ്ണവ തത്വചിന്തയിൽ പൂർണ്ണതയ്ക്ക് 3 വഴികളുണ്ട്. സാധനാസിദ്ധ, നിത്യസിദ്ധ, കൃപാസിദ്ധ എന്ന്. അപ്പോ സാധനാസിദ്ധ വൈദ്യ സാധന ഭക്തിയിലൂടെ ഭാവഭക്തിയിലെത്തുന്നത്. നിത്യസിദ്ധ എന്ന് പറഞ്ഞാൽ ഗോപികമാര്, നന്ദഗോപരൊക്കെ അവർക്ക് സാധന ചെയ്തിട്ടല്ല, അവര് സ്വതസിദ്ധമായിട്ട് ആത്മചോദിതമായിട്ട് അവര് ഭാവഭക്തിയിൽ വന്നതാണ്. കൃപാസിദ്ധര് എന്ന് പറഞ്ഞ കൃഷ്ണന്റെയോ കൃഷ്ണ ഭക്തരുടെയോ കൃപ കൊണ്ട്. പ്രഹ്ലാദ് മുനി, പ്രഹ്ലാദ്, മൃഗാരി, അങ്ങനെയുള്ളവർ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. കൃഷ്ണന്റെ ദിവ്യ കാരുണ്യം ഞാൻ ഭക്തിയോടെ സ്മരിക്കുന്നു. ഭഗവാൻ കാരണം മൂകൻ സംസാരിക്കുകയും ഉടന്തൻ ഉയർന്ന പർവ്വതങ്ങൾ കടക്കുകയും ചെയ്യുന്നു. മാധവന്റെ പരമാനന്ദ പ്രകടനത്തിൽ നിന്ന് പ്രവഹിക്കുന്ന കൃപ ഞാൻ സ്മരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ഹർഷോന്മത്ത പ്രേമിയുടെ സ്വഭാവം. 17ഉം 18ഉം അധ്യായങ്ങള് ഭാവഭക്തി തന്നെയാണ് പറയുന്നത്. ഭാവഭക്തിയുടെ 9 സവിശേഷ ഗുണങ്ങളാണ് ഇവിടെ നമ്മള് 18ാം അധ്യായത്തിൽ കാണാൻ പോകുന്നത്. ഹർഷോന്മത്ത പ്രേമിയുടെ സ്വഭാവം, അധ്യായം 18 ഒന്ന് വായിക്കൂ. ഹരേ കൃഷ്ണ മാതാജി. അധ്യായം 18 ഹർഷോന്മത്ത പ്രേമിയുടെ സ്വഭാവം. അടുത്തതായി കൃഷ്ണോന്മുഖമായി ഹർഷോന്മത്ത പ്രേമം വളർന്നിട്ടുള്ള വ്യക്തിയുടെ സവിശേഷ ഗുണങ്ങൾ രൂപഗോസ്വാമി വിവരിക്കുന്നു. 1. തന്റെ സമയം മുഴുവനും ഭഗവാന്റെ ഭക്തിയുത സേവനത്തിന് ഉപയോഗിക്കാൻ ഉത്സുകനായിരിക്കും. ഒരിക്കലും അലസനായിരിക്കാൻ ഇഷ്ടപ്പെടുകയില്ല. ദിവസം മുഴുവനും യാതൊരു വ്യതിചലനവും കൂടാതെ സേവനം നടത്താനാണ് ഇങ്ങനെയുള്ളവരുടെ ആഗ്രഹം. 2. എപ്പോഴും അടക്കമുള്ളവനും സ്ഥിര പരിശ്രമിയും ആയിരിക്കും. 3. ഭൗതിക ആകർഷണത്തിൽ സദാ അനാസക്തനായിരിക്കും. 4. താൻ നൽകുന്ന സേവനത്തിന് ഭൗതിക ആദരം പോലും ആഗ്രഹിക്കുകയില്ല. 5. കൃഷ്ണന്റെ കാരുണ്യം തന്നിൽ ഉണ്ടാകുമെന്ന് എപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു. 6. വിശ്വസ്തയോടെ സദാ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ ഉത്സുകരായിരിക്കും. 7. തിരുനാമങ്ങൾ ഉരുവിടുന്നതിൽ സദാ തൽപരൻ. 8. ഭഗവാന്റെ സർവാതിശയായ ഗുണഗണങ്ങളെ വർണ്ണിക്കാൻ ഉത്സുകൻ. 9. ഭഗവാന്റെ ലീലാവിലാസങ്ങൾ കൊണ്ട് പവിത്രമായ സ്ഥലത്ത് താമസിക്കുന്നതിൽ സന്തുഷ്ടൻ. മധുര, വൃന്ദാവനം, ദ്വാരക തുടങ്ങിയ സ്ഥലങ്ങളിൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ 9 സവിശേഷ ഗുണങ്ങളാണ് ഹർഷോന്മത്ത പ്രേമം വളർന്നിട്ടുള്ള വ്യക്തിക്ക് ഉണ്ടാവുക എന്ന് രൂപഗോസ്വാമി പറഞ്ഞു തരികയാണ്. ഇതിലിപ്പോ രണ്ടാമതായി കൊടുത്തിരിക്കുന്നതാണ് അവ്യാർത്ഥ കാലത്വം എന്നുള്ളതാണ്. ഒന്നാമത്തെ പറയണത് സമയത്തിന്റെ ഉപയോഗം. കൃഷ്ണോന്മുഖമായി ഹർഷോന്മത്ത പ്രേമം വളർന്നിട്ടുള്ള കലർപ്പറ്റ ഭക്തൻ തന്റെ വാക്കുകൾ സദാ പ്രാർത്ഥനയ്ക്കായി വിനിയോഗിക്കുന്നു. ഉള്ളിൽ സദാ കൃഷ്ണ ചിന്തയായിരിക്കും. ശരീരത്തെ ഭഗവാനെ സ്മരിക്കാനോ അതുപോലുള്ള മറ്റു സേവനങ്ങളിലോ ഏർപ്പെടുവിക്കും. ഹർഷോന്മത്ത പ്രവർത്തനങ്ങളിൽ ചിലപ്പോൾ കണ്ണീർ പൊഴിക്കും. ഇങ്ങനെ ജീവിതം മുഴുവൻ ഭഗവത് സേവനത്തിന് വിനിയോഗിക്കും. മറ്റു കാര്യങ്ങളിൽ ഏർപ്പെട്ട് ഒരു നിമിഷം പോലും പാഴാക്കുകയില്ല. അപ്പൊ അതാണ് അവ്യാർത്ഥ കാലത്വം എന്ന്. സമയത്തിന്റെ ഉപയോഗം അതിവിടെ രണ്ടാമത്തെ നമ്പറായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. സ്ഥിരോത്സാഹം ഒന്ന് വായിക്കൂ. സ്ഥിരോത്സാഹം. ഹരേ കൃഷ്ണ മാതാജി. സ്ഥിരോത്സാഹം അസ്വസ്ഥതയ്ക്ക് വേണ്ടത്ര കാരണമുള്ളപ്പോൾ പോലും തീരെ അസ്വസ്ഥനാകാത്തവനെയാണ് അടക്കമുള്ളവനും സ്ഥിരോത്സാഹിയും എന്ന് പറയുന്നത്.
അടക്കവും സ്ഥിരോത്സാഹവും ഉള്ളയാളിനെ ഏറ്റവും നല്ല ഉദാഹരണം പരീക്ഷത്തിൽ കാണാം. തന്റെ മരണസമയത്ത് ചുറ്റിലുമുണ്ടായിരുന്ന മഹർഷിമാരോട് അദ്ദേഹം പറഞ്ഞു, മഹാബ്രാഹ്മണരെ, നിങ്ങൾ എന്നെ എപ്പോഴും നിങ്ങളുടെ അർപ്പിതദാസനായി കണക്കാക്കണം. ഭഗവാൻ കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ എന്റെ മനസ്സുറപ്പിക്കാനാണ് ഞാൻ ഗംഗാതീരത്ത് വന്നത്. എന്നെ അനുഗ്രഹിച്ചാലും ഗംഗാമാതാവും എന്നിൽ സംപ്രീതയായി തീരട്ടെ. ബ്രാഹ്മണപുത്രന്റെ ശാപം എന്നിൽ പതിക്കട്ടെ. ഞാൻ അത് കാര്യമാക്കുന്നില്ല. എന്റെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിൽ നിങ്ങളെല്ലാം ദയവായി വിഷ്ണുവിന്റെ തിരുനാമങ്ങൾ ഉരുവിട്ടാലും അങ്ങനെ അദ്ദേഹത്തിന്റെ സർവാധിശായിയായ ഗുണഗണങ്ങൾ സാക്ഷാത്കരിക്കാൻ എനിക്ക് സംഗതിയാകട്ടെ. മഹാരാജാവിന്റെ ഈ പെരുമാറ്റം ജീവിതത്തിന്റെ അന്ത്യനിമിഷത്തിൽ പോലും പ്രകടമാകുന്ന ക്ഷമാശീലം, ആ മനസ്സിന്റെ സ്വച്ഛന്തമായ നില, ഇതെല്ലാം അടക്കത്തിന് ഉദാഹരണമാണ്. കൃഷ്ണോന്മുഖമായി ഹർഷോന്മത്ത പ്രേമം വളർന്നു കഴിഞ്ഞിട്ടുള്ള വ്യക്തിയുടെ സവിശേഷ ഗുണങ്ങളാണ് ഇതെല്ലാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ പരീക്ഷിത് മഹാരാജാവിനെയാണ് ക്ഷാന്തി ഒന്നാമത്തെ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളതാണ്. അസ്വസ്ഥതകൾക്കിടയിലും സഹിഷ്ണുതയോടെയും ക്ഷമയോടെയും തുടരുകയാണ് അല്ലെ, ഭക്തി ചെയ്യാണ്. അതാണ് ഹർഷോന്മത്ത പ്രേമം വളർന്ന ഭാവഭക്തിയിലെത്തിയ ആളായിരുന്നു പരീക്ഷിത് രാജാവ്. അതാണ്. ഇനി അനാസക്തി ഒന്ന് വായിക്കോ. വിരക്തി എന്നിവിടെ പറയണ മൂന്നാമത്തെ ഐറ്റം, മൂന്നാമത്തെ ഗുണം വിരക്തി ഒന്ന് വായിക്കോ. അല്ല, അനാസക്തി. ഹരേ കൃഷ്ണ. വായിച്ചു. ഇന്ദ്രിയങ്ങൾ എപ്പോഴും വിഷയസുഖങ്ങൾ കൊതിക്കുന്നു. എന്നാൽ ഭക്തനിൽ കൃഷ്ണോന്മുഖമായ അതീന്ദ്രിയ പ്രേമം വളരുമ്പോൾ ഇന്ദ്രിയങ്ങൾ ഭൗതിക സുഖങ്ങളിൽ ആകൃഷ്ടമാകുന്നില്ല. മനസ്സിന്റെ ഈ അവസ്ഥാവിശേഷത്തിനാണ് അനാസക്തി എന്ന് പറയുന്നത്. ഭരത മഹാരാജാവിന്റെ സ്വഭാവവുമായി ബന്ധപ്പെടുത്തി അനാസക്തിക്ക് നല്ലൊരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ ഇങ്ങനെ പറയുന്നു: ചക്രവർത്തിയായ ഭരതൻ കൃഷ്ണന്റെ കമലങ്ങളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി നന്നേ ചെറുപ്പത്തിൽ തന്നെ കുടുംബം, സന്താനങ്ങൾ, സുഹൃത്തുക്കൾ, രാജ്യം തുടങ്ങിയവയുടെ എല്ലാമുള്ള ആസക്തി ഉപേക്ഷിച്ചു. അസ്പൃശ്യമായ വിസർജ്യത്തെ എന്ന പോലെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിരക്തി ആണ് അനാസക്തി. ഇവിടെ വിരക്തി മൂന്നാമത്തെ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. ഭൗതിക ആകർഷണത്തില് സദാ അനാസക്തനായിരിക്കും. അതിന് ശ്രീമദ് ഭാഗവതത്തിലെ ഭരത ചക്രവർത്തിയുടെ ഉദാഹരണമാണ് ഇവിടെ പറയണത്. അപ്പോ ഈ ഭൗതിക ലോകത്തിൽ ഉണ്ടായിരുന്ന സുഖ അനുഭവ യോഗ്യമായ എല്ലാം തന്നെ അദ്ദേഹത്തിന് ഉണ്ടായിട്ടും അദ്ദേഹം അതൊക്കെ ഉപേക്ഷിച്ചു. അനാസക്തി അല്ലെ, സുഖഭോഗങ്ങളുടെ പ്രലോഭനങ്ങളിൽ നിന്നൊക്കെ കൃത്രിമമായിട്ടുള്ള ഒഴിഞ്ഞുമാറല് എന്നല്ല, അത് കൃത്രിമമായിട്ടുള്ള ഒഴിഞ്ഞുമാറലല്ല. ഈ പ്രലോഭനങ്ങളുടെ സാന്നിധ്യത്തിൽ പോലും ഭൗതിക സുഖഭോഗങ്ങളിലേക്ക് ആകർഷിക്കപ്പെടാതെ നിൽക്കാൻ കഴിയുക, അങ്ങനെ അതാണ് അനാസക്തൻ എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കണത്. ഇനി അഹങ്കാരമില്ലായ്മ, അതായത് മാനശൂന്യത, നാലാമത്തെ ഇതാണ് ഇവിടെ പറയുന്നത്. ആര് വായിക്കുക? അഹങ്കാരമില്ലായ്മ ഒന്ന് വായിക്കൂ. ഹരേ കൃഷ്ണ. ശുദ്ധ സാക്ഷാത്കാരത്തിന്റെ സർവഗുണങ്ങളുമുള്ള ഭക്തൻ തന്റെ സ്ഥിതിയിൽ അഹങ്കരിക്കാതിരിക്കുമ്പോൾ അയാളെ നിരഹങ്കാരി എന്ന് വിളിക്കുന്നു. ചക്രവർത്തി ആയിരുന്നിട്ട് കൂടി ഭരത മഹാരാജാവ് കൃഷ്ണോന്മുഖമായ ഹർഷോന്മത്ത പ്രേമം വളർന്നതിന്റെ ഫലമായി അവധൂതനായി മാറി തന്റെ രാഷ്ട്രീയ ശത്രുക്കളുടെയും അസ്പൃശ്യരുടെയും പോലും ഗ്രഹങ്ങളിൽ നിന്ന് ശിക്ഷ യാചിച്ചിരുന്നു എന്ന് പത്മപുരാണത്തിൽ പ്രസ്താവിക്കുന്നുണ്ട്. ഭാരത ചരിത്രത്തിൽ ഇത്തരം ഉദാഹരണങ്ങൾ വേറെയുമുണ്ട്. ഈ അടുത്ത കാലത്ത് പോലും ഏതാണ്ട് 200 വർഷം മുമ്പ് കൽക്കത്തയിൽ ലാൽ ബാബു എന്നു പേരുള്ള ഒരു മഹാജന്മി വൈഷ്ണവനായി മാറി വൃന്ദാവനത്തിൽ വസിച്ചിരുന്നു. അദ്ദേഹം രാഷ്ട്രീയ വിരോധികളുടെ വീടുകൾ ഉൾപ്പെടെ വീടാന്തരം കയറി ഭിക്ഷ യാചിച്ചിരുന്നു. ഭിക്ഷ യാചിക്കലിൽ അവഹേളനം സഹിക്കൽ കൂടി ഉൾപ്പെടുന്നുണ്ട്. അത് സ്വാഭാവികമാണ്. എന്നാൽ കൃഷ്ണനെ പ്രതി ഈ അവഹേളനം സഹിച്ചേ പറ്റൂ. കൃഷ്ണസേവനത്തിൽ കൃഷ്ണഭക്തർ ഏതവസ്ഥയും സ്വീകരിക്കാൻ തയ്യാറാവണം. ഹരേ കൃഷ്ണ. അപ്പോ മാനശൂന്യത എന്ന് പറയണ അഹങ്കാരമില്ലായ്മയെ കുറിച്ചാണ് ഇവിടെ പറയണത്. ശുദ്ധ സാക്ഷാത്കാരത്തിന്റെ സർവ്വഗുണങ്ങളും ഉള്ള ഒരു ഭക്തൻ ഞാൻ ആ സ്ഥിതിയിൽ എത്തി എന്നുള്ള അഹങ്കാരം ഒന്നും ഉണ്ടാവില്ല.
ചക്രവർത്തി ആയിരുന്നിട്ട് കൂടി ഭരതരാജാവ് കൃഷ്ണോന്മുഖമായിട്ടുള്ള ആ ഭാവഭക്തി വളർന്നതിന്റെ ഫലമായിട്ട് അവധൂതനായി മാറി, എല്ലാം ഉപേക്ഷിച്ചു അല്ലെ. അങ്ങനെ അപ്പോ ഭാരത ചരിത്രത്തിൽ ഇനിയും ഉദാഹരണം ഉള്ളതാണ്. ഒരു ലാൽ ബാബു എന്നു പേരുള്ള ജന്മിയായിട്ടുള്ള ഒരു വൈഷ്ണവൻ, അദ്ദേഹം വൃന്ദാവനത്തിൽ വസിച്ചു. എന്നിട്ട് വീട് വീടാന്തരം കയറി ഇറങ്ങി ഇങ്ങനെ ഭിക്ഷ സ്വീകരിക്കാൻ തുടങ്ങി. അപ്പോ അവഹേളനങ്ങള് സഹിക്കുമല്ലേ, എല്ലായിടത്തും ഒന്നും കിട്ടിയെന്ന് വരില്ല. അതെല്ലാം സഹിക്കാൻ ഒരു കൃഷ്ണഭക്തൻ തയ്യാറാവും. അതാണ് അഹങ്കാരമില്ലായ്മ, മാനശൂന്യത. വിനയാന്വിതനായി ബഹുമാനം ലഭിക്കാനുള്ള ആഗ്രഹത്തിൽ നിന്നൊക്കെ സ്വതന്ത്രനായിട്ടാണ് പെരുമാറുക. ഇനി ആശാബന്ധ, മഹാപ്രതീക്ഷ. ആരോ വായിച്ചോളൂ. ഭഗവാന്റെ ഔദാര്യം തീർച്ചയായും ലഭിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസത്തിന് ആശാബന്ധം എന്നാണ് സംസ്കൃതത്തിൽ പറയുന്നത്. ഭക്തിയുടെ സേവനത്തിന്റെ സാധാരണ തത്വങ്ങൾ അനുസരിക്കുന്നതിന് ഞാൻ ആവുന്നത്ര പരിശ്രമിക്കുന്നതിനാൽ ഭഗവദ്ധാമത്തിലേക്ക് മടങ്ങിപ്പോകാൻ എനിക്ക് സാധിക്കും എന്ന നിരന്തര ചിന്തയാണ് ആശാബന്ധം. ഇവിടെ രൂപഗോസ്വാമിയുടെ പ്രത്യാശയുടെ വലിപ്പം എടുത്തു കാണിക്കാൻ അദ്ദേഹത്തിന്റെ ഒരു പ്രാർത്ഥന മാത്രം മതി. അദ്ദേഹം പറയുന്നു, എനിക്ക് കൃഷ്ണപ്രേമമില്ല. ശ്രാവണം, ജപം തുടങ്ങി കൃഷ്ണപ്രേമം വികസിപ്പിക്കാനുള്ള ഹേതുക്കളുമില്ല. സദാ ശ്രീകൃഷ്ണന്റെ പാദകമരങ്ങൾ മനസ്സിൽ ധ്യാനിക്കുന്ന ഭക്തിയോഗവും എന്നിലില്ല. ദാർശനിക ജ്ഞാനത്തിന്റെയോ ധാർമ്മിക പ്രവർത്തനങ്ങളുടെയോ കാര്യത്തിലും എനിക്ക് അവയ്ക്കൊന്നും അവസരം ഉണ്ടായിട്ടില്ല. എല്ലാറ്റിലും ഉപരി എന്റെ ജനനം നല്ല കുടുംബത്തിലല്ല താനും. അതിനാൽ അല്ലയോ ഗോപീജന, ഞാൻ അങ്ങയെ പ്രാർത്ഥിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഏതെങ്കിലും വിധത്തിൽ അങ്ങയുടെ പാദകമരങ്ങളെ പ്രാപിക്കുമാറാകണമെന്ന് മാത്രമാണ് എന്റെ ആഗ്രഹം. അത് സാധിക്കുമെന്ന പ്രത്യാശയുണ്ട്. ഈ പ്രത്യാശയിൽ എനിക്ക് അല്പം വേദനയുണ്ട്. കാരണം ആ സർവദിശയായ ജീവിത ലക്ഷ്യം പ്രാപിക്കാൻ ഞാൻ അധികാരി ഏതെങ്കിലും ഞാൻ ഭഗവത് എത്തിച്ചേരുമെന്ന് നിരന്തരം പ്രത്യാശയുള്ളതെന്ന് ശരിക്കും. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അപ്പൊ ആശാബന്ധം എന്നുള്ളതിനെ പറ്റിയിട്ട് എന്താ പറയണേ? ഏത് സാഹചര്യത്തിലും ഭഗവാന്റെ ഔദാര്യം, ഭഗവാന്റെ സംരക്ഷണം ലഭിക്കും എന്നുള്ള ഉത്തമ വിശ്വാസം, അതാണ് ആശാബന്ധം എന്ന് പറയുന്നത്. രൂപഗോസ്വാമിയെ പോലുള്ള ആ ഉത്തമാധികാരിയായിട്ടുള്ള പരമഭക്തന്മാര് പോലും ഇങ്ങനെയാണ് കരുതണത് അല്ലെ. എനിക്ക് കൃഷ്ണപ്രേമമില്ല, ശ്രവണം, ജപം തുടങ്ങി കൃഷ്ണപ്രേമം വികസിക്കാനുള്ള ഹേതുക്കൾ എനിക്കില്ല, മനസ്സിൽ ധ്യാനിക്കുന്ന ഭക്തിയോഗം ഒന്നും എനിക്കില്ല, അങ്ങയുടെ പാദകമലങ്ങളെ ധ്യാനിക്കാൻ സാധിക്കണില്ല, എന്റെ ജനനം നല്ല കുടുംബത്തിലല്ല, അതുകൊണ്ട് അങ്ങയെ പ്രാർത്ഥിക്കുക മാത്രമാണ് ഇപ്പൊ ഞാൻ ചെയ്യണത്. അപ്പോ അങ്ങയെ ജീവിത ലക്ഷ്യം പ്രാപിക്കാൻ എനിക്ക് അധികാരിയല്ല ഞാൻ. ഏതെങ്കിലും തരത്തില് അങ്ങയുടെ പാതാരവിന്ദത്തിൽ എത്തിച്ചേരും എന്ന പ്രത്യാശ, അത് മാത്രമാണ് എനിക്കുള്ളത് എന്നാണ് ശ്രീ രൂപഗോസ്വാമി പോലും പറയുന്നത്. എത്ര ഉയർന്ന തലത്തിലുള്ള ഭക്തനാണ് അല്ലെ. അപ്പൊ നമ്മളൊക്കെ എത്ര ലോവർ ലെവലിലുള്ളതാണ് അല്ലെ. ആശാബന്ധ, പ്രതീക്ഷ, കൃഷ്ണന്റെ കാരുണ്യം തന്നിൽ ഉണ്ടാകുമെന്ന് എപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു. ഇനി സമുത്കണ്ഠ, അഭീഷ്ട വിജയം നേടാനുള്ള ഔത്സുക്യം. ഒന്ന് വായിക്കുവോ? ഹരേ കൃഷ്ണ. വായിച്ചോ. ഭക്തി സേവനത്തിൽ വിജയം നേടാൻ വേണ്ടത്ര ഔത്സുക്യം കാണിക്കുമ്പോൾ ആ ഔത്സുക്യത്തെയാണ് സമുക്തകണ്ഠ എന്ന് പറയുന്നത്. തികഞ്ഞ ഔത്സുക്യം എന്നാണ് അതിൻ്റെ അർത്ഥം. കൃഷ്ണാവബോധത്തിൽ വിജയം നേടാൻ കൊടുക്കേണ്ട വിലയാണ് ഈ ഔത്സുക്യം. എല്ലാത്തിനും അതിൻ്റെതായ മൂല്യമുണ്ട്. ഓരോന്നും നേടുന്നതിന് അഥവാ കൈവശമാക്കുന്നതിന് അതതിൻ്റെ വില കൊടുത്തേ പറ്റൂ. ഏറ്റവും വിലപിടിച്ച വസ്തുവായ കൃഷ്ണാവബോധം വിലയ്ക്ക് വാങ്ങണമെങ്കിൽ വിജയം നേടാനുള്ള ഉത്കണ്ഠ വളർത്തണമെന്ന് വേദങ്ങൾ പറയുന്നു. വില്യമംഗല ഠാക്കൂറയുടെ കൃഷ്ണ കർണാമൃതത്തിൽ
ഈ ഉത്കണ്ഠ ഭംഗിയായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, മഷി അണിഞ്ഞ പോലെ കറുത്ത പുരികങ്ങൾ, വിടർന്ന താമര ഇതൾ പോലെയുള്ള കണ്ണുകൾ, ഭക്തരുടെ നേരെ കാരുണ്യാമൃതം പൊഴിക്കുന്ന കണ്ണുകൾ എന്നിവയോട് കൂടിയ പ്രപഞ്ചത്തെ മുഴുവൻ വശീകരിക്കുന്ന വൃന്ദാവനത്തിലെ ആ കോമള ബാലനെ കാണാൻ ഞാൻ ഉത്കണ്ഠയോടെ കാത്തിരിക്കുകയാണ്. സദാ ആർദ്രമാണ് ആ കണ്ണുകൾ. ആ ചൂണ്ടുകൾക്ക് താമ്ര വർണ്ണമാണ്. ആ ചുണ്ടുകളിൽ നിന്നുണ്ടാകുന്ന നാദകമ്പനങ്ങൾ ആളുകളെ മതയാനയേക്കാൾ മത്തരാക്കുന്നു. അവനെ വൃന്ദാവനത്തിൽ കാണാൻ ഞാൻ ഏറെ കൊതിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ഭക്തി സേവനത്തില് വിജയം നേടാൻ ഉത്സാഹം ഉള്ളവരായിരിക്കണം നമ്മള്. ആ ഉത്സാഹത്തിനെയാണ് സമുത്കണ്ഠ എന്ന് പറയാ. തികഞ്ഞ ഉത്സുക്യം എന്നാണ് അർത്ഥം. ഏറ്റവും ഉത്സുകരായിട്ടിരിക്കുക അല്ലെ. ഭക്തി സേവനത്തിൽ ഞാൻ വിജയം കാണും എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഏറ്റവും വിലപിടിച്ച വസ്തു കൃഷ്ണാവബോധം, അത് വിലയ്ക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈ ഉത്കണ്ഠ വളർത്തണം എന്നാണ് വേദങ്ങൾ പോലും പറഞ്ഞിട്ടുള്ളത്. വില്ലുമംഗല ഠാക്കൂർ കൃഷ്ണ കർണാമൃതത്തില് ഈ ഉത്കണ്ഠയെ പറയുന്നുണ്ട്. മഷി അണിഞ്ഞ പോലെയുള്ള കറുത്ത പുരികം, വിടർന്ന താമര ഇതൾ പോലെയുള്ള കണ്ണുകള്, ഭക്തരുടെ നേരെ കാരുണ്യാമൃതം പൊഴിക്കുന്ന കണ്ണുകള് എന്നിവയോടുകൂടി ഈ പ്രപഞ്ചത്തെ മുഴുവനും വശീകരിക്കുന്ന വൃന്ദാവനത്തിലെ ആ കോമള ബാലനെ കാണാൻ ഉത്കണ്ഠയോടെ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. സദാ ആർദ്രമായ കണ്ണുകളാണ്, താമ്രവർണ്ണമുള്ള ചുണ്ടുകള്. ആ ചുണ്ടുകളിൽ നിന്നിങ്ങനെ നാദകമ്പനങ്ങള് വരികയാണ് അല്ലെ, ഓടക്കുഴലിലൂടെ. മതയാനയേക്കാൾ മത്തരാക്കും. അപ്പൊ അങ്ങനെയുള്ള ആ ബാലനെ വൃന്ദാവനത്തിൽ കാണാൻ ഞങ്ങൾ ഏറെ കൊതിക്കുന്നു എന്ന്. ഇപ്പോ നമ്മള് ഭഗവാനെ എങ്ങനെയാണ് ഇപ്പോ കുറൂരമ്മയൊക്കെ ഭഗവാനെ ശരിക്കും പ്രത്യക്ഷത്തില് എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അത് ഒരു ദിവസം കൊണ്ട് ഉണ്ടാവണതല്ല അല്ലെ. കുറൂരമ്മയ്ക്ക് മറ്റൊരു തരത്തിലും ശ്രദ്ധ പോരില്ല. 12 വയസ്സിൽ വിധവയായിട്ട് ഒറ്റപ്പെട്ട ജീവിതം. അവരുടെ വീട്ടിലേക്ക് തന്നെ ആരും കടന്നു വരില്ല. വല്ല ജോലിക്കാരോ ആരെങ്കിലും വന്നെങ്കിലായി. അങ്ങനെ എല്ലാ സമയവും കൃഷ്ണനെ വിചാരിച്ചിട്ട് ഇരിക്കുകയാണ് അല്ലെ. അതുപോലെ കൃഷ്ണന് കുളിപ്പിക്കുന്നത്, പട്ടുവസ്ത്രം ധരിപ്പിക്കുന്നത്, ആഹാരം കൊടുക്കുന്നത്, അതൊക്കെ ഇങ്ങനെ ചിന്തിച്ച് അങ്ങനെ പിന്നീട് അത് ശരിയായിട്ട് ഗോചരമാവുക, പ്രത്യക്ഷത്തിൽ ഗോചരമായിട്ട് ഭഗവാനെ വന്നു. അങ്ങനെ പ്രത്യക്ഷത്തില് അതെല്ലാം ചെയ്തു കൊടുക്കാൻ സാധിച്ചു. ഇത് നിരവധി വർഷത്തെ ആ ധ്യാനം കൊണ്ടാണ്, സങ്കല്പം കൊണ്ടാണ്. ഭഗവാൻ ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിച്ചത് സങ്കല്പം കൊണ്ടാണെന്നാണ് അല്ലെ ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേ അങ്ങനെ ആ സങ്കല്പ ഭാവം ഉണ്ടല്ലോ, അത് പിന്നെ ഗോചരമാക്കി തരും നമുക്ക് എന്നാണ്. അതാണ് ഒരു ഭക്തൻ വിജയം നേടാൻ വേണ്ടിയിട്ട് ഉത്സുകരായി ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. തിരുനാമങ്ങൾ ഉരുവിടാനുള്ള അഭിനിവേശം. തിരുനാമ ജപത്തിനെ പറ്റിയിട്ട് നമുക്കറിയാം അല്ലെ. കൃഷ്ണ കർണാമൃതത്തിലുണ്ട്. രാധാറാണിയുടെ കൂട്ടുകാരിൽ പറയാണ്, ഭഗവാൻ ഗോവിന്ദ, ഈ വൃഷഭാനുവിന്റെ മകളായിട്ടുള്ള ഈ കൊച്ചു പെണ്ണുണ്ടല്ലോ രാധ, അങ്ങയുടെ തിരുനാമം എപ്പോഴും ഉരുവിട്ടോണ്ടിരിക്കുകയാണ്, കൃഷ്ണ കൃഷ്ണ എന്നിങ്ങനെ. അപ്പോ ഭഗവാന്റെ സർവാതിശയായ ഗുണഗണങ്ങളെ വർണ്ണിക്കാനുള്ള ഉത്കണ്ഠ ഉണ്ടാവണം. ഭഗവാന്റെ മഹാത്മ്യങ്ങളെ കീർത്തിക്കാനുള്ള അത്യാസക്തിയെ കുറിച്ചും ശ്രീകൃഷ്ണ കർണാമൃതത്തിൽ തന്നെ പറയുന്നുണ്ട്. എല്ലാ സുഖസങ്കല്പങ്ങൾക്കും ഉപരി സുഖം തരുന്ന കുസൃതികളിൽ വെച്ച് കുസൃതിയായ കൃഷ്ണന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കൃഷ്ണന്റെ കമനീയമായ കർമ്മങ്ങളെ കുറിച്ചുള്ള ചിന്ത പോലും എൻ്റെ ഹൃദയത്തെ ആകർഷിക്കുന്നു. എന്തു ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്ന്. അപ്പോ ആ ഭഗവാന്റെ കുസൃതികള് അല്ലെ, ആ കുസൃതികൾക്കൊക്കെ വേണ്ടി ഞാൻ എന്താ ചെയ്യണ്ടേ അറിയണില്ല. അതുപോലെ ഓരോ സുന്ദര കർമ്മങ്ങളെ പറ്റിയിട്ട് ചിന്ത ചെയ്തിട്ട് എൻ്റെ ഹൃദയം ആർദ്രമാവുകയാണ്. എനിക്ക് എന്താ ചെയ്യണ്ടേ അറിയണില്ല എന്നാണ്. ഹരേ കൃഷ്ണ. ഇപ്പൊ കൃഷ്ണന്റെ ലീലാവിലാസങ്ങൾ ഉള്ളിടത്ത് വസിക്കാനുള്ള ആകർഷണം ഉണ്ടാവണം ഒരു ഭക്തന്. വായിച്ചോളൂ. അതാരാ വായിക്കുക? ഹരേ കൃഷ്ണ. വായിച്ചു.
വായിച്ചോളൂ മദൻ. ഹരേ കൃഷ്ണ. കൃഷ്ണന്റെ ലീലാവിലാസങ്ങളുള്ളിടത്ത് വസിക്കുവാനുള്ള ആകർഷണം. ഭയങ്കര ഡിസ്റ്റർബൻസ് മാതാജി. ഹരേ കൃഷ്ണ. ആ എന്നാ വേറെ മാതാജി വായിക്കോ. അല്ല, വേറെ ആരും ഓഫ് ചെയ്യാഞ്ഞിട്ടാ. ആ അതെ. എന്നാ ഓടി. പിന്നെ എല്ലാവരും മ്യൂട്ട് ചെയ്താ മതി. ലീല മാതാജി മാത്രം അൺമ്യൂട്ട് ചെയ്ത് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. കൃഷ്ണന്റെ ലീലാവിലാസങ്ങളുള്ളിടത്ത് വസിക്കുവാനുള്ള ആകർഷണം. രൂപഗോസ്വാമിയുടെ പദ്യാവലിയിൽ വൃന്ദാവനത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു. ഇവിടെയാണ് നന്ദപുത്രൻ തന്റെ പിതാവും ഇടയന്മാരുടെ രാജാവുമായ നന്ദനുമൊത്ത് വസിക്കുന്നത്. ഇവിടെ വച്ചാണ് ഭഗവാൻ കൃഷ്ണൻ ശകടാസുരനെ നിഗ്രഹിച്ചത്. നമ്മുടെ ഭൗതികാസ്തിത്വത്തിന്റെ കെട്ടുപൊട്ടിക്കാൻ കഴിവുള്ള ദാമോദരനെ യശോദ കെട്ടിയിട്ടത് ഇവിടെയാണ്. ഭഗവാൻ കൃഷ്ണന്റെ ഉത്തമ ഭക്തൻ മധുരയിലോ വൃന്ദാവനത്തിലോ താമസിച്ചുകൊണ്ട് കൃഷ്ണന്റെ ലീലാവിലാസങ്ങൾ നടന്ന പ്രദേശങ്ങളെല്ലാം സന്ദർശിക്കുന്നു. ഈ വിശുദ്ധ സ്ഥലങ്ങളിലാണ് കൃഷ്ണൻ തന്റെ ഇടയ ചങ്ങാതികളും അമ്മയായ യശോദയുമൊത്ത് ശൈശവം കഴിച്ചു കൂട്ടിയത്. കൃഷ്ണന്റെ പാദസ്പർശമേറ്റ സ്ഥലങ്ങൾ മുഴുവൻ പ്രദക്ഷിണം ചെയ്യുന്ന സമ്പ്രദായം ഇന്നും കൃഷ്ണഭക്തന്മാരുടെ ഇടയിലുണ്ട്. വൃന്ദാവനത്തിലും മധുരയിലും എത്തുന്നവർക്കൊക്കെ എന്നും അതീന്ദ്രിയ ആനന്ദം അനുഭൂതമാകാറുമുണ്ട്. സത്യം പറഞ്ഞാൽ വൃന്ദാവനത്തിലെത്തുന്ന ഒരാൾക്ക് അവിടെ ശൈശവം കഴിച്ചുകൂട്ടി അത്ഭുതകരവും ഹൃദ്യവുമായ കർമ്മങ്ങൾ ചെയ്ത കൃഷ്ണന്റെ വിയോഗം അനുഭവപ്പെടും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലെ, രൂപ ഗോസ്വാമി വൃന്ദാവനത്തെ കുറിച്ച് എഴുതിയതാണ്. നന്ദപുത്രൻ തന്റെ പിതാവും ഇടയന്മാരുടെ രാജാവായ നന്ദനുമൊത്ത് വസിക്കുന്നത് ഇവിടെയാണ്. ഇവിടെ വെച്ചാണ് ഭഗവാൻ കൃഷ്ണൻ ശകടാസുരനെ നിഗ്രഹിച്ചത്. നമ്മുടെ ഭൗതിക അസ്തിത്വത്തിന്റെ കെട്ടുപൊട്ടിക്കാൻ കഴിവുള്ള ദാമോദരൻ, ആ ദാമോദരനെ യശോദ കെട്ടിയിട്ടത് ഇവിടെയാണ്. അങ്ങനെ ഭഗവാന്റെ ലീലകൾ നടന്ന പല സ്ഥലങ്ങള് അല്ലെ വൃന്ദാവനത്തില്, അതൊക്കെ അവിടെ എത്തുന്നവർക്ക് അതീന്ദ്രിയ ആനന്ദം നൽകുന്നതാണ്. ഇപ്പൊ വൃന്ദാവനത്തിൽ എത്തുന്ന ഒരാൾക്ക് അവിടെ ശൈശവം കഴിച്ചുകൂട്ടി അത്ഭുതകരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത ആ കൃഷ്ണന്റെ വിയോഗം ശരിക്കും അനുഭവപ്പെടും എന്നാണ്. നമുക്കൊക്കെ അങ്ങനെ തോന്നാറുണ്ട് അല്ലെ. ഇപ്പൊ കൃഷ്ണന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് സ്മരിക്കാനുള്ള ആകർഷണത്തിനാണ് കൃഷ്ണോന്മുഖമായ ആസക്തി എന്ന് പറയുന്നത്. ഭക്തി സേവനത്തിന്റെ പ്രകടനത്തിലൂടെ ആത്യന്തികമായി ഭഗവാനിൽ സായുജ്യം കൊതിക്കുന്ന നിർവ്യക്തിവാദികളും രഹസ്യവാദികളും ഒക്കെ ഉണ്ട്. അവരിൽ ചിലര് ഉത്തമ ഭക്തന്മാരുടെ മനോഭാവത്തെ അനുകരിക്കും. കൃഷ്ണന്റെ ലീലാവിലാസങ്ങളാലെ പൗത്രീകൃതമായ ഈ പുണ്യഭൂമികളൊക്കെ സന്ദർശിക്കും. പക്ഷെ മോക്ഷത്തെ കുറിച്ച് മാത്രമാണ് അവരുടെയൊക്കെ ചിന്ത, അല്ലാണ്ട് ഭഗവാനെ കുറിച്ചല്ല. അപ്പൊ അവരുടെ പ്രവർത്തനങ്ങൾ അഭിനിവേശമോ ആസക്തിയോ ആയിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കില്ല. കൃഷ്ണന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് കൃത്രിമമായി ചിന്തിക്കുന്ന ചില ഭക്തമന്യന്മാരുണ്ട്. അഷ്ടകാലിക ലീല എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. കൃഷ്ണൻ ഒരു കൊച്ചുകുട്ടിയുടെ രൂപത്തിൽ അല്ലെങ്കിൽ കൃഷ്ണനും രാധയുമൊത്ത് തങ്ങളുടെ മുമ്പിൽ വന്ന് സംസാരിച്ചു എന്ന നാട്യത്തോടെ കൃഷ്ണന്റെ ലീലകൾ അവര് അനുകരിച്ചു കാണിക്കും. പക്ഷെ അതൊന്നും യഥാർത്ഥ ഭക്തി അല്ല. അനുകരണാത്മകമായ ആസക്തിയെ രണ്ടായിട്ട് തിരിക്കാം. ഛായാരൂപത്തിലുള്ള ആസക്തി എന്നും പര എന്നും. ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ പാലിക്കാതെയോ ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശം കൂടാതെയോ ഇത്തരം അനുകരണാത്മക ആസക്തി പ്രകടിപ്പിച്ചാൽ അതിന് ഛായാരൂപകം എന്നാണ് പറയുക. ഭൗതിക സുഖഭോഗങ്ങളിലോ മുക്തിയിലോ തത്പരനായ ഒരുവന് തിരുനാമജപത്തിൽ മുഴുകിയിരിക്കുന്ന ഏതെങ്കിലും ഭക്തനുമായി സമ്പർക്കപ്പെടാൻ ചിലപ്പോൾ ഭാഗ്യം സിദ്ധിക്കും. അങ്ങനെ ഈശ്വര കാരുണ്യത്താല് നാമജപത്തിൽ പങ്കുചേരുകയും ചെയ്യും. അങ്ങനെയുള്ള അവസരത്തില് അവരുമായുള്ള സമ്പർക്കം കൊണ്ട് അവരുടെ ഹൃദയത്തിൽ നിന്ന് ചാന്ദ്രശീതളമായിട്ടുള്ള രശ്മികൾ പ്രതിഫലിക്കും. ആ ഭക്തന്മാരുടെ സ്വാധീന ശക്തിയുടെ ഫലമായിട്ടോ ജിജ്ഞാസ കൊണ്ട് അയാളും ആസക്തിയുടെ മട്ട് കാണിക്കും. എന്നാലും ഇതും ചഞ്ചലം തന്നെയാണ്. ഇത്തരം ഛായാരൂപകമായ ആസക്തിയുടെ ഫലമായിട്ട് ഭൗതിക വേദനകളെല്ലാം തിരോഭവിച്ചതായി അയാൾക്ക് തോന്നും. അതിന് പരാരൂപത്തിലുള്ള ആസക്തി എന്നും പറയും. ഉത്തമ ഭക്തന്മാരുമായുള്ള സമ്പർക്കത്തിന്റെ ഫലമായിട്ട് ആസക്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നാണ്. അതുപോലെ ഉത്തമ ഭക്തന്മാരോട് അപരാധം പ്രവർത്തിച്ചാലോ ആ ഭക്തി ഉണ്ടല്ലോ അത് ഭക്തിയിൽ നിന്ന് നമ്മൾ താഴോട്ട് പോവും. ആസക്തി ഛായാരൂപകമോ പരാരൂപകമോ ഏതു തന്നെയായാലും ഈ കെട്ടുപോകൽ പൂർണ്ണചന്ദ്രന്റെ കലാക്ഷയം പോലെയാണ്. പൂർണ്ണചന്ദ്രൻ ഓരോ ദിനം ചെല്ലും തോറും കുറഞ്ഞു കുറഞ്ഞു വരും അല്ലെ. അതുപോലെ ഭക്തിയും കുറഞ്ഞു കുറഞ്ഞ്
വരും. കുറേശ്ശെ കുറേശ്ശെ പിന്നെ അവസാനം പൂർണ്ണമായിട്ട് ക്ഷയിക്കും. ആദ്യം 16 മാല ചൊല്ലിയിരുന്നവര് പിന്നെ കുറവ് ചൊല്ലും. അങ്ങനെ ഒട്ടും ജപിക്കാതാവും. അങ്ങനെ ഉത്തമ ഭക്തന്മാരുമായി ഇടപെടുമ്പോൾ അവരോട് അപരാധം പ്രവർത്തിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലേ? അതാണ് ഏറ്റവും വലിയ അപരാധം. വൈഷ്ണവരോട് നിന്ദ കാണിക്കുക, അത് ഒരിക്കലും ചെയ്യരുത്. അപ്പൊ നമ്മുടെ ഭക്തിയെ അത് പ്രതികൂലമായിട്ട് ബാധിക്കും. ചിലപ്പോൾ പ്രാരംഭ ഭക്തര് അത്യാവേശത്തോടെ പാട്ടുപാടും, നൃത്തം ചെയ്യും. എന്നാലോ അവരുടെ ഉള്ളില് താൻ ഭഗവാനുമായി ഐക്യം പ്രാപിച്ചിരിക്കുന്നു എന്ന ഭാവം, അദ്വൈതവാദം എന്ന സങ്കല്പം ശുദ്ധമായ അതീന്ദ്രിയ ഭക്തി സേവനത്തിൽ നിന്നൊക്കെ തികച്ചും വിഭിന്നമാണ് എന്നാണ്. ഉത്തമ ഭക്തന്മാരുമായുള്ള സമ്പർക്കം കൊണ്ട് മാത്രമേ ഭക്തി ഉപാസനയില് സ്ഥിരമായിട്ട് പുരോഗതി ഉണ്ടാവുള്ളൂ എന്നാണ്. ഭക്തി സേവനത്തില് ക്രമമായ പുരോഗതി ഒരാൾക്ക് ഉണ്ടാവുന്നുണ്ട് എന്നുണ്ടെങ്കില് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് അത് എന്ന് മനസ്സിലാക്കണം. ഹർഷോന്മത്ത പ്രേമിയുടെ സ്വഭാവം. യഥാർത്ഥ ഭാവഭക്തന്റെ 9 സവിശേഷതകൾ നമ്മൾ കണ്ടു, അല്ലെ? അവ്യാർത്ഥ കാലത്വം, ശാന്തി, വിരക്തി, മാനശൂന്യത, ആശാബന്ധ, നാമ സദാ രുചി, തിരുനാമങ്ങൾ ഉരുവിടുന്നതിൽ ഭഗവാന്റെ സർവാതിശായിയായ ഗുണങ്ങളെ വർണ്ണിക്കാൻ ഉത്സുകൻ, ഭഗവാന്റെ ലീലാവിലാസങ്ങൾ കൊണ്ട് പവിത്രമായ സ്ഥലത്ത് താമസിക്കുന്നതിൽ സന്തുഷ്ടൻ. അങ്ങനെയുള്ള 9 കാര്യങ്ങള് ഹർഷോന്മത്ത പ്രേമിയുടെ സ്വഭാവത്തിന്റെ, ആ ഭാവഭക്തന്റെ 9 സ്വഭാവ സവിശേഷതകളാണ് ഇതൊക്കെ. അതാണ് നമ്മൾ കണ്ടത്. ഭാവഭക്തിയുടെ സവിശേഷ ഗുണങ്ങള് ഒന്നും കൂടെ പറയാണ്, അല്ലെ? തൻ്റെ അവ്യാർത്ഥ കാലത്തും തൻ്റെ സമയം മുഴുവനും ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഉപയോഗിക്കാൻ ഉത്സുകൻ. ശാന്തി എന്ന് പറഞ്ഞാൽ സ്ഥിരോത്സാഹം, വിരക്തി എന്ന് പറഞ്ഞാൽ അനാസക്തി, ഭൗതികതയോടൊക്കെ അനാസക്തരാവുക, മാനശൂന്യത, ഒട്ടും അഹങ്കാരം ഇല്ലാത്ത, ആശാബന്ധ എന്ന് പറഞ്ഞാൽ മഹാപ്രതീക്ഷ, ഏത് പരിതസ്ഥിതിയിലും ഭഗവാൻ എന്നെ സംരക്ഷിക്കും എന്നുള്ള ഉറപ്പ്, സമുത്കണ്ഠ, അഭീഷ്ട വിജയം നേടാനുള്ള ഔത്സുക്യം, അല്ലെ? എത്ര കഷ്ടപ്പെട്ടാലും പ്രയത്നം ചെയ്ത് വിജയം കൈവരിക്കും എന്നുള്ള ആ ഉത്സാഹം, നാമഗണേ സദാ രുചി, തിരുനാമങ്ങൾ ഉരുവിടാനുള്ള അഭിനിവേശം, ആസക്തി ഗുണാഖ്യാനേ, ഭഗവാന്റെ സർവാതിശായ ഗുണഗണങ്ങളെ വർണ്ണിക്കാൻ എപ്പോഴും ഉത്സുകരായിരിക്കും, അല്ലെ? ഒരു ഭാവഭക്തിയിലെത്തി അയാൾക്ക് വേറെ ഒന്നും പറയാനില്ല, ഭഗവാന്റെ ആ ഗുണഗണങ്ങള് വർണ്ണിക്കാനേ നേരമുള്ളൂ. പ്രീതി വസതി സ്ഥലേ, ഭഗവാന്റെ ലീലാവിലാസങ്ങൾ കൊണ്ട് പവിത്രമായ സ്ഥലത്ത് താമസിക്കുന്നതിൽ സന്തുഷ്ടനാവുക. അതാണ് ഭാവഭക്തിയുടെ സവിശേഷ ഗുണങ്ങള് 9 എണ്ണം. പ്രാരംഭ ഭക്തരോ അഭക്തരോ ഭാവത്തിന്റെ സവിശേഷതകൾ പ്രകടിപ്പിക്കുന്ന അതെങ്ങനെയാണെന്ന്. ഭാവഭക്തിയില് ആ ഹർഷോന്മാത്തിന്റെ സാദൃശ്യം ശരിക്കും സാധ്യമാണോ? രഥ്യഭാവ തരങ്ങൾ. അതിന്റെ കാരണം ആത്മാർത്ഥതയുള്ള ഭക്തൻ ഭാവം പ്രാപിക്കുന്നില്ലെങ്കിൽ ഭക്തരല്ലാത്തവർക്ക് എങ്ങനെയാ സാധിക്കുക? അതുകൊണ്ട് അവർ ഭാവത്തിന്റെ പ്രതിബിംബം മാത്രമാണ് കാണിക്കുന്നത്. പ്രതിബിംബം ഉണ്ട്, ഛായയുമുണ്ട്. വ്യക്തിക്ക് ദുഷിച്ച ഉദ്ദേശമുണ്ട്, എന്നാൽ തീവ്രമായ പരിശീലനമുണ്ട്. ഉത്തമ ഭക്തരുടെ സമ്പർക്കത്താല് ഭക്തിയിലേക്ക് വരാം, അല്ലെ? 1ഉം 2ഉം എന്താണ് കാരണങ്ങള്? ഭക്തന്റെ ശക്തിയാണ്. സാമൂഹിക മര്യാദകൾ അല്ലെങ്കിൽ ജിജ്ഞാസയിൽ നിന്ന് വ്യക്തി നടപ്പിലാക്കുന്നു. ലക്ഷ്യവുമായി താരതമ്യം ചെയ്യുമ്പോൾ തീവ്രത കുറവാണ്, പക്ഷെ ഉദ്ദേശം ദുഷിച്ചതല്ല. കീർത്തനത്തില് ഏതിലൊക്കെയാണ് ഭക്തന്റെ ശക്തി ഉള്ളത്? ധാമുകൾ സന്ദർശിക്കുമ്പോൾ, ഉത്സവങ്ങളിൽ പങ്കെടുക്കുമ്പോൾ, ഇടയ്ക്കിടെ ഭക്തരുടെ കൂട്ടായ്മയിൽ സത്സംഗം ഉണ്ടാവുക, അങ്ങനെയൊക്കെയാണ് ഭക്തി വർദ്ധിപ്പിക്കുക. രഥ്യഭാവത്തെ യഥാർത്ഥ ഭാവമാക്കി മാറ്റുന്നത് എങ്ങനെയാണ്? ഇപ്പൊ ഗുരുവിനെ സേവനം ചെയ്യുക, അപ്പോഴാ കാരുണ്യം ലഭിക്കുക, അല്ലെ? ഗുരു നിന്ദ അല്ലെങ്കിൽ വൈഷ്ണവരെ നിന്ദ അതൊന്നും പാടില്ല. യഥാർത്ഥമോ സങ്കല്പമോ ആയ ആസക്തി എല്ലാം അപ്രത്യക്ഷമാവുകയും ക്ഷയിക്കുകയും ചെയ്യും. ഭഗവാനുമായി ഐക്യം പ്രാപിച്ചിരിക്കുന്നു എന്ന ഭാവമാണ് ഏറ്റവും വലിയ നിന്ദ. നമ്മൾ ഒരിക്കലും ഭഗവാനോട് തുല്യരാവില്ല, അത് എപ്പോഴും ഓർമ്മയുണ്ടാവണം. നമ്മള് ഭഗവത് അംശമാണ്, ഭഗവാന്റെ നിത്യദാസരാണ്, നമ്മള് ഭഗവാന്റെ ആശ്രിതരാണ്. അതല്ലാതെ ഭഗവാനോട് തുല്യരാവില്ല, അല്ലെ? ഐക്യം പ്രാപിക്കാൻ നമുക്ക് സാധിക്കില്ല. അപ്രതീക്ഷിതമായ ലക്ഷണങ്ങൾ യഥാർത്ഥമാണ്.
നിയാമക തത്വങ്ങൾ ഒന്നിനും വിധേയമാകാതെ അനുഷ്ഠാനങ്ങളൊന്നും കൂടാതെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തി വികസിപ്പിച്ചു കഴിഞ്ഞിട്ടുള്ളവര് ആരൊക്കെയാണ്? ഈ നിലയിലുള്ള ഭക്തി സേവനം പൂർവ്വജന്മത്തിൽ നേടിയെടുത്തതാണെന്ന് കരുതണം. നിന്ദ കാരണം ഇപ്പോൾ താൽക്കാലികമായി നിന്നുപോയി, ഇപ്പോൾ രണ്ടാമത്തെ അവസരം കിട്ടിയിരിക്കുക. ചിലപ്പോ പൂർവ്വജന്മത്തിലൊക്കെ നേടിയെടുത്തതിന്റെ തുടർച്ചയായിട്ട് അല്ലെ, ഇപ്പോ ശ്രീനാരദ മുനിയുടെ പോലെ ചിലപ്പോഴോ ഈ നിന്ദ ചെയ്തതിന്റെ പേരില് ആ ഭക്തിയുടെ പുരോഗതി നിലച്ചിട്ടുണ്ടാവും. ഇപ്പൊ വീണ്ടും അവസരം കിട്ടി. ഉത്തമ ഭക്തരുടെ സമ്പർക്കം കൊണ്ട് മാത്രം ഭക്തിഭാസരയിൽ സ്ഥിരമായ പുരോഗതി പ്രാപിക്കാൻ സാധിക്കാം. സത്സംഗം. ഗുരുസേവ. ശിഷ്യനും ആത്മീയ ഗുരുവും ഒരിക്കലും വേർതിരിക്കപ്പെടുന്നില്ല. കാരണം ശിഷ്യൻ ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുന്നിടത്തോളം ആത്മീയ ഗുരു എപ്പോഴും ശിഷ്യനുമായി സഹവസിക്കുന്നു. ഇതിനെ വാണി എന്ന് വിളിക്കുന്നു. ശാരീരിക സാന്നിധ്യത്തെ വബു എന്ന് വിളിക്കുന്നു. ഇപ്പൊ രണ്ട് തരത്തിലാണ് അല്ലെ, വബു, വാണി. ഗുരുവിന്റെ വബു, അത് ഗുരുവിനെ നേരിൽ കണ്ടിട്ട് ശരീരം കണ്ടുകൊണ്ട് അല്ലെ. ആത്മീയ ഗുരു ശാരീരികമായി സന്നിഹിതനായിരിക്കുന്നിടത്തോളം ശിഷ്യൻ ആത്മീയ ഗുരുവിന്റെ ഭൗതിക ശരീരത്തെ വബു സേവ. ആത്മീയ ഗുരു ഭൗതികമായി ഇല്ലെങ്കിൽ ശിഷ്യൻ ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കണം. അതാണ് വാണി സേവ. ഭാവഭക്തി സ്ഥാനത്തുള്ള വ്യക്തിക്ക് തെറ്റുകൾ ഉണ്ടെങ്കിൽ ഇത് ഗുരുതരമാണോ? അല്ല. കാരണം നീണ്ടു നിൽക്കുന്ന അടയാളങ്ങൾ തൽക്ഷണം പ്രകടമായേക്കാം. ഒരാൾ അത് എങ്ങനെയാ കാണുക? തെറ്റുകൾ ഉണ്ടെങ്കില് തെറ്റുകൾ അവഗണിക്കുക. അവന്റെ ഭക്തിയുടെ ശക്തിയാൽ വളരെ വേഗം പരിപൂർണനാകും. നൃസിംഹപുരാണത്തിലെ പൂർണ്ണചന്ദ്രനിൽ വസൂരിക്കുത്ത് പോലുള്ള പാടുകൾ ഒരിക്കലും ചന്ദ്രപ്രകാശത്തെ തടയുന്നില്ല എന്നാണ്. ചില പ്രാരംഭ ഭക്തര് അത്യാവേശത്തോടെ പാട്ടുപാടും, നൃത്തം ചെയ്യും അല്ലെ, ഐക്യം പ്രാപിച്ചു എന്ന് പറയും. അതൊക്കെ ശരിയായ ഭക്തിയല്ല. നൃസിംഹപുരാണത്തിൽ എന്താ പറയണേ? ശരീരവും മനസ്സും പ്രവർത്തനങ്ങളും പൂർണ്ണമായി ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കെ ബാഹ്യമായി നിന്ദ്യമായ വല്ല പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടു പോയാൽ ഈ നിന്ദ്യമായ പ്രവർത്തനങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ശക്തമായ ഭക്തി സേവനത്തിന്റെ സ്വാധീന ശക്തിയുടെ ഫലമായി പിൻവാങ്ങിക്കൊള്ളും. അതാ ഇവിടെ പറയണേ. അവന്റെ ഭക്തിയുടെ ശക്തിയാലെ വളരെ വേഗം പരിപൂർണനാവും എന്ന്. അപ്പൊ പൂർണ്ണചന്ദ്രനിൽ വസൂരിക്കുത്ത് പോലുള്ള പാടുകൾ ദൃശ്യമാണ്. അതൊരിക്കലും ചന്ദ്രപ്രകാശത്തെ തടയുന്നില്ല. അതാണ് ഇവിടെ പറയണത്. അതുപോലെ അളവറ്റ ഭക്തി സേവനത്തിനിടയ്ക്ക് ഉണ്ടാവുന്ന നേരിയ വീഴ്ചകളായി കണക്കാക്കേണ്ടതില്ല. അളവറ്റ അതീന്ദ്രിയ ആനന്ദത്തിനിടയില് ഭൗതികമായ ന്യൂനതകളുടെ കറുത്ത പൊട്ടുകൾക്ക് അധികം ഒന്നും ചെയ്യാനാവില്ല. അതിന് നമ്മുടെ മേല് അധികം ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഭഗവത്ഗീതയിൽ എന്താ പറയണേ? അഭിചേത്സു ദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹിസ. ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു അല്ലെ. മനഃപൂർവം അല്ലാതെ എന്തെങ്കിലും ദുഷ്കർമ്മം ചെയ്തു പോയാലും അയാള് പിന്നീട് ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാള് സാധുവായി കരുതണം. പിന്നീട് അയാള് ഭക്തിയില് ഉയരുകയും ചെയ്യും എന്നാണ്. ഇപ്പൊ 19ാമത്തേലേക്ക് വന്നു. അത് പ്രേമഭക്തിയാണ്. പ്രേമഭക്തി. ഈ അധ്യായം ഭഗവോന്മുഖമായ ശുദ്ധ പ്രേമത്തിലെ ഭക്തി സേവനം. ഹർഷോന്മാദ ഭക്തി എന്ന് പറഞ്ഞ ഭാവഭക്തി ആയിരുന്നു. ഇത് ശുദ്ധ പ്രേമം, അത് പ്രേമഭക്തി. അതാണ് അധ്യായം 19. ഒരാള് പാലിച്ചു പോരുന്ന നിശ്ചിതമായ ഭഗവത് ബന്ധത്തില് കൃഷ്ണനെ സ്നേഹിക്കാനുള്ള അഭിലാഷം വർദ്ധിതമാകുമ്പോൾ അതിന് ഭഗവോന്മുഖമായ ശുദ്ധ പ്രേമം എന്ന് പറയും. തുടക്കത്തില് ആത്മീയ ഗുരുവിന്റെ ആജ്ഞ അനുസരിച്ച് ഭക്തൻ ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങളിൽ മുഴുകും. അതുവഴി ഭൗതിക മാലിന്യങ്ങളൊക്കെ ഒഴിഞ്ഞ് പൂർണ്ണമായും പവിത്രീകരിക്കപ്പെടുമ്പോൾ ഭക്തി സേവനത്തിനുള്ള അഭിരുചിയും ആസക്തിയും വളരും. ഈ അഭിരുചിയും ആസക്തിയും വളർന്ന് കാലക്രമത്തിൽ പ്രേമമായി മാറും. അങ്ങനെയാണ് പ്രേമഭക്തിയിലേക്ക് ഉയരണത് അല്ലെ. കൃഷ്ണനെ സ്നേഹിക്കാനുള്ള അഭിലാഷം വരും ആദ്യം. അതാണ് ഭഗവതോന്മുഖമായ ശുദ്ധ പ്രേമം. തുടക്കത്തില് ആത്മീയ ഗുരുവിന്റെ ആജ്ഞ അനുസരിച്ചിട്ട് സാധനാ ഭക്തിയൊക്കെ ചെയ്യും അല്ലെ. നിയാമക തത്വങ്ങളിലൊക്കെ മുഴുകും. അതുവഴി ഭൗതിക മാലിന്യങ്ങൾ ഒഴിയും. അങ്ങനെ പൂർണ്ണമായി പവിത്രീകരിക്കപ്പെട്ട് കഴിയുമ്പോ
ഭക്തി സേവനത്തിനുള്ള അഭിരുചിയും ആസക്തിയും വളർന്നു വരും. അങ്ങനെ അഭിരുചിയും ആസക്തിയും വളർന്നിട്ട് അതാണ് പിന്നെ കാലക്രമത്തിലെ പ്രേമഭക്തിയായിട്ട് മാറണത്. അപ്പോ പ്രേമം, കാമം അതൊക്കെ വ്യത്യാസമുണ്ട്. കാമം എന്നുള്ളത് ഭൗതികതയിലെ വേർഡാണ്. സ്വർണവും ഇരുമ്പും തമ്മിലുള്ള അന്തരമുണ്ട് പ്രേമം, കാമം. ഇവിടെ നമ്മൾ പ്രേമം എന്ന് പറയുമ്പോൾ ചിലവര് അത് കാമം എന്ന് തെറ്റിദ്ധരിക്കും അല്ലെ. പക്ഷെ ഈ പ്രേമം എന്ന് പറയുന്നത് പരിശുദ്ധ ഭക്തിയാണ് അല്ലെ, ഭഗവാനോടുള്ള ഭഗവത് പ്രേമം. എന്നാല് മറ്റുള്ളവരുടെ നേരെയുള്ള പ്രേമം എന്ന് വിളിക്കപ്പെടുന്ന ഭാവത്തെ പൂർണ്ണമായി ഉപേക്ഷിക്കുക എന്നുള്ളതാണ് എന്ന് ഭീഷ്മരെ പോലെയുള്ളവരെ വിശദമാക്കി തന്നിട്ടുണ്ട്. ഹർഷോന്മാദം എന്ന് 190 പേജിലൊന്ന് വായിക്കുവോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി വായിക്കട്ടെ? വായിച്ചോളൂ. വായിച്ചോളൂ. ഹർഷോന്മാദം. മതഗ്രന്ഥങ്ങളിൽ വിധിച്ചിരിക്കുന്ന രീതിയിൽ ഒരു ആത്മീയാചാര്യന്റെ ശിക്ഷണത്തിൽ ഭക്തിയുടെ സേവനത്തിന്റെ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുന്നതിലൂടെ ഭഗവാനോടുള്ള ഹർഷോന്മുഖമായ പ്രേമം ശക്തമായി ആവാഹനം ചെയ്യാം. ഭക്തിയുടെ സേവനത്തിൽ നിന്നുണ്ടാകുന്ന ഈ ഹർഷോന്മത്തമായ പ്രേമത്തെക്കുറിച്ച് ശ്രീമദ് ഭാഗവതത്തിൽ 11:2-40 വിശദമാക്കിയിട്ടുണ്ട്. ഭക്തി ഉപാസനയുടെ നിയാമക തത്വങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു ഭക്തനിൽ തനിക്ക് സ്വാഭാവികമായുള്ള കൃഷ്ണാവബോധം വികസിക്കുന്നു. ഇപ്രകാരം മനസ്സലിയുമ്പോൾ ഉന്മത്തനെ പോലെ പാടാനും നൃത്തം വയ്ക്കാനും തുടങ്ങും. തിരുനാമം ജപിക്കുന്നതിനിടയിൽ ചിലപ്പോൾ കരയും, ചിലപ്പോൾ ക്ഷോഭിച്ച് സംസാരിക്കും, മറ്റു ചിലപ്പോൾ അന്യരുടെ സാന്നിധ്യം പോലും വകവയ്ക്കാതെ പാട്ടുപാടും, ഭ്രാന്തനെ പോലെ നൃത്തം ചവിട്ടും. ആത്മജ്യോതിതമായ വാത്സല്യത്തിൽ നിന്നുണ്ടാകുന്ന ഹർഷോന്നതമായ പ്രേമത്തെക്കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. കൃഷ്ണനെ ഭർത്താവായി കിട്ടാൻ വേണ്ടി ചന്ദ്രകാന്തി എന്ന പ്രസാദവതിയായ ഒരു കൊച്ചു സുന്ദരി കടുത്ത ബ്രഹ്മചര്യം ദീക്ഷിച്ചു. ഭഗവാന്റെ സർവാതിശായിയായ രൂപം സദാ ധ്യാനിച്ചു. ഭഗവത് കീർത്തനങ്ങൾ പാടി നിരന്തരം തിരുനാമം ജപിച്ചു. മറ്റൊരാളെയും ഭർത്താവായി സ്വീകരിക്കാൻ അവൾ തയ്യാറല്ലായിരുന്നു. കൃഷ്ണൻ മാത്രമായിരിക്കും തന്റെ ഭർത്താവെന്ന് അവൾ ഉറച്ചു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ഭഗവാനോടുള്ള ആ പ്രേമഭക്തി വളർത്തിയെടുക്കാൻ അല്ലെ, ഈ ഓരോ വൈദിക എന്താ പറയാ വേദവിധി പ്രകാരമൊക്കെയുള്ള രീതികൾ പിന്തുടർന്നിട്ടും ആത്മീയ ആചാര്യന്റെ നിർദ്ദേശം അനുസരിച്ചും ഒക്കെ ഈ ഭക്തി സേവനത്തിന്റെ നിയമം ചട്ടമൊക്കെ പാലിച്ചുകൊണ്ട് നമുക്ക് അങ്ങനെ ഭാവഭക്തിയിലേക്ക് ഉയരാം എന്ന് മുമ്പ് പറഞ്ഞു. അത് പിന്നെ ഈ സേവനത്തിൽ നിന്ന് ഭക്തി സേവനം ചെയ്തിട്ടാണ് ഹർഷോന്മത്തമായ പ്രേമഭക്തിയിലേക്ക് വരുന്നത് നമ്മള്. ഇപ്പൊ ഭക്തി ഉപാസനയുടെ ഈ തത്വങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയില് ഭക്തനില് സ്വാഭാവികമുള്ള ആ കൃഷ്ണാവബോധം ഉണ്ടായി വരിക. എല്ലാവരുടെ ഉള്ളിലും കൃഷ്ണ പ്രേമമുണ്ട്, നമുക്കറിയാം. അതിനെ ഒന്ന് പ്രബലമാക്കേ വേണ്ടൂ അല്ലെ. അപ്പൊ അതിനാണ് ഈ സാധനകളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഉന്മത്തനെ പോലെ പാടും ചിലപ്പോൾ. ഒരുപാട് ആ ഭാവത്തിലേക്ക് അല്ലെങ്കിൽ പ്രേമഭക്തിയിലേക്ക് ഉയർന്ന ഒരു ഭക്തനുണ്ടല്ലോ, ചിലപ്പോ ഉന്മത്തനെ പോലെ പാടുക, നൃത്തം വെക്കുക ഒക്കെ ചെയ്യും. ഇപ്പൊ തിരുനാമം ജപിക്കാൻ തുടങ്ങുമ്പോഴേക്കും കരയും അല്ലെ. ശരിയായിട്ടുള്ള ഭക്തര് കൃഷ്ണ എന്ന് വിളിക്കുമ്പോഴേക്കും അവരുടെ കണ്ണുകളിൽ വെള്ളം നിറയും. ചിലപ്പോഴോ അവര് ക്ഷോഭിച്ച് സംസാരിക്കും അല്ലെ. മറ്റു ചിലപ്പോൾ അന്യരുടെ സാന്നിധ്യം വകവെക്കാതെ ഒരു ഭ്രാന്തനെ പോലെ പാടുക, നൃത്തം ചവിട്ടുക പോലും അവര് ചെയ്യും. അപ്പോ ഇതിനെക്കുറിച്ച് പത്മപുരാണത്തിലും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മുമ്പ് പറഞ്ഞു, ചന്ദ്രകാന്തി എന്ന പെൺകുട്ടി രാത്രി മുഴുവനും നൃത്തം ചവിട്ടി അല്ലെ. അപ്പൊ ഭഗവാനെ ഭർത്താവായി കിട്ടണം എന്നുള്ള ആ കടുത്ത ആഗ്രഹത്താലെ ഭഗവാന്റെ അത്യസാധാരണമായ കാരുണ്യം, ഭക്തൻ ഹർഷോന്മത്തമായ പ്രേമത്തില് സദാ ഭഗവാനുമായി സമ്പർക്കം പുലർത്തുകയാണെന്നുണ്ടെങ്കില് ഭഗവാന്റെ അത്യസാധാരണവും അഹൈതുകവുമായ കാരുണ്യം കൊണ്ടാണ് അത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. സദാ ഭഗവാനുമായിട്ട് സമ്പർക്കം പുലർത്തുകയാണെങ്കിലും അതും ഭഗവാന്റെ അഹൈതുക കാരുണ്യം കൊണ്ട് തന്നെയാണ് എന്ന്. ഇത്തരം അസാധാരണമായ കാരുണ്യത്തിന് ഉദാഹരണം ശ്രീമദ് ഭാഗവതത്തില് കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നത്,
എന്നെ പ്രാപിക്കാൻ വേണ്ടി വൃന്ദാവനത്തിലെ ഗോപികമാര് വേദം പഠിച്ചില്ല, തീർത്ഥാടനം നടത്തിയിട്ടില്ല, ഭക്തിപൂർവം അനുഷ്ഠാനങ്ങൾ നടത്തിയിട്ട് പോലുമില്ല, തപോനുഷ്ഠാനങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാനുമായുള്ള സമ്പർക്കം കൊണ്ട് മാത്രമാണ് ഭക്തിയുത സേവനത്തിന്റെ സമുന്നത സമ്പൂർണത കൈവരിക്കാൻ അവർക്ക് കഴിഞ്ഞത്. അല്ലെ, ഗോപികമാര് വേദങ്ങളൊന്നും പഠിച്ചിട്ടില്ല, തീർത്ഥാടനം ചെയ്തില്ല, അനുഷ്ഠാനങ്ങള് സാധനാ ഭക്തി ഒന്നും അനുഷ്ഠിച്ചില്ല, തപസ്സൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ടോ ഭഗവാനുമായുള്ള സമ്പർക്കം മാത്രമായിരുന്നു. അങ്ങനെ അവര് പ്രേമഭക്തിയിലേക്ക് അവരെ സമ്പൂർണതയെ കൈവരിക്കാൻ അവർക്ക് സാധിച്ചു. പത്മപുരാണത്തിലെ ചന്ദ്രകാന്തിയുടെ കഥയും അതുപോലെ ശ്രീമദ് ഭാഗവതത്തിലെ ഗോപികമാരുടെയും ഉദാഹരണത്തിൽ നിന്ന് എന്താ നമുക്ക് സ്പഷ്ടാവണത്? തന്റെ സ്ഥിതി എന്ത് തന്നെ ആയിരുന്നാലും കൃഷ്ണനെ കുറിച്ച് സദാ ചിന്തിക്കുക, ഹർഷഭക്തമായ പ്രേമത്തോടെ അദ്ദേഹത്തിന്റെ മാഹാത്മ്യങ്ങളെ സദാ പ്രകീർത്തിക്കുക. അങ്ങനെ ചെയ്യുന്ന ഭക്തൻ കൃഷ്ണന്റെ അത്യസാധാരണമായ കാരുണ്യം കൊണ്ട് കലർപ്പില്ലാത്ത ഭക്തി സേവനത്തിന്റെ സമുന്നത സമ്പൂർണത നേടും. പിന്നെ ശ്രീമദ് ഭാഗവതം ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാൻ ഹരിയെ പൂജിക്കുക, ഉപാസിക്കുക, സ്നേഹിക്കുക, അങ്ങനെ ചെയ്യുന്ന ഒരാള് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി എല്ലാത്തരം അനുഷ്ഠാനങ്ങളും തപസ്സും അനുഷ്ഠിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് കണക്കാക്കണം. അപ്പോ അവർക്ക് അതല്ല പ്രധാനം, അല്ലെ? ഭഗവാന്റെ ആ സമ്പർക്കത്തില്, ഭഗവാന്റെ സ്മരണയില്, അങ്ങനെയാണ് അവർക്ക് ഈ ഹർഷോന്മത്ത പ്രേമം വളർന്നു വരുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും പലതരം യോഗമുറകൾ അനുഷ്ഠിച്ച ശേഷവും ഒരാളില് ഹരിയുടെ നേരെ പ്രേമം വളരുന്നില്ലെങ്കില് ഈ അനുഷ്ഠാനം കൊണ്ട് പിന്നെ എന്താ പ്രയോജനം, അല്ലെ? അപ്പൊ നമ്മൾ അകത്തും പുറത്തും സദാ കൃഷ്ണനെ കാണുക. അങ്ങനെയുള്ള ഒരാള് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള അനുഷ്ഠാനങ്ങൾക്കൊക്കെ അപ്പുറം എത്തിയിരിക്കുന്നു, അതിന്റെയൊക്കെ മേലെ പോയി അയാള് എന്ന് വേണം കരുതാൻ. ഭഗവാന്റെ അത്യസാധാരണ കാരുണ്യത്താല് സംജാതമാകുന്നതാണ് ഈ കൃഷ്ണാഭിമുഖ്യം. അതിനെ രണ്ടായിട്ട് പറയും. ഭഗവാന്റെ മഹത്വത്തിന് നേരെയുള്ള അത്യാദരവ് ഒന്നാമത്തേത്, മറ്റേത് ബാഹ്യ പരിഗണന കൂടാതെ അനൈച്ഛികമായിട്ടുണ്ടാവണ കൃഷ്ണാഭിമുഖ്യം. അങ്ങനെ രണ്ട് തരത്തിലാണ് പറയുക. ആദ്യത്തേതിന്റെ അടിസ്ഥാനത്തില് കൃഷ്ണാഭിമുഖമായ വാത്സല്യവും സ്ഥിരപ്രേമവും ഒരാളിലുണ്ടാവും. അപ്പൊ അയാൾക്ക് 4 തരം മോക്ഷങ്ങള്, അതായത് സായുജ്യം ഒഴികെയുള്ള 4 മോക്ഷങ്ങളും കൈവരും എന്നാണ് നാരദ പഞ്ചരാത്രത്തില് പറയണത്. ശുദ്ധവും കലർപ്പില്ലാത്തതുമായ ഭക്തി സേവനം, എന്നാൽ വ്യക്തിഗതമായ ലാഭം ഒന്നും നോക്കാതെ ഭക്തി സേവനം ചെയ്യുക, അതാണ് നാരദീയ പഞ്ചരാത്രം വ്യക്തമാക്കുന്നത്. കൃഷ്ണനുമായിട്ട് നിരന്തരം പ്രേമത്തിൽ കഴിയുക, കൃഷ്ണനിൽ തന്നെ മനസ്സ് ഏകാഗ്രമാക്കുക, അങ്ങനെയുള്ള ഭക്തിഭാവം, അതാണ് ഭഗവാനെ ആകർഷിക്കാനുള്ള ഒരേ ഒരു മാർഗം എന്നാണ്. ഭഗവാന്റെ രൂപത്തെക്കുറിച്ച് നിരന്തരം ചിന്തിക്കുന്ന വൈഷ്ണവനാണ് ഉത്തമനായിട്ടുള്ള വൈഷ്ണവൻ എന്ന് ഇവിടെ എന്താ പറയണേ? ഭഗവോന്മുഖമായ ശുദ്ധപ്രേമത്തിലെ ഭക്തി സേവനം, അതായത് പ്രേമഭക്തിയെ കുറിച്ച് ഇവിടെ എന്താ കാണിച്ചിരിക്കണേ? നിർവചനം എന്താണ്? ചൈതന്യ ചരിതാമൃത മധ്യലീലയില് ആ ഭാവം ഹൃദയത്തെ പൂർണ്ണമായി മയപ്പെടുത്തുകയും ഭഗവാനോടുള്ള ബന്ധത്തിൽ വലിയ ഉടമസ്ഥാവകാശം നൽകുകയും അത്യന്തം ഘനീഭവിക്കുകയും തീവ്രമാവുകയും ചെയ്യുമ്പോൾ അതിനെ പ്രേമം എന്ന് വിളിക്കുന്നു. പ്രേമഭക്തിനെ എന്താ നിർവചിച്ചിരിക്കണേ ചൈതന്യ ചരിതാമൃതത്തില്? ഹൃദയത്തെ പൂർണ്ണമായി മയപ്പെടുത്തുക, ഭഗവാനോടുള്ള ബന്ധത്തില് വലിയ ഉടമസ്ഥാവകാശം നൽകുക, അത്യന്തം ഘനീഭവിക്കുക, തീവ്രമാവുക. അങ്ങനെ ഭക്തി വരുമ്പോഴാണ് പ്രേമഭക്തിയാവണത്. പ്രാഥമിക സവിശേഷതകൾ എന്താ? തീവ്രമായ, പൂർണ്ണമായും പക്വമായ ഭാവാവസ്ഥ, ഭാവഭക്തിയുടെ ആ പരിപക്വമായിട്ടുള്ള അവസ്ഥയാണ് പ്രേമഭക്തി. ദ്വിതീയ സവിശേഷതകൾ എന്താണ്? ഹൃദയത്തെ പൂർണ്ണമായും മൃദുവാക്കും. ആ പ്രേമഭക്തി ഉള്ളവരുടെ ഹൃദയം മൃദുവായിരിക്കും. കൃഷ്ണനോടുള്ള തീവ്ര ഉടമസ്ഥാവകാശം ഉണ്ടാവും, തതിയയും മമത്വവും. ഭഗവാനെ ഇപ്പൊ കുറൂരമ്മയൊക്കെ ഭഗവാനെ മകനായിട്ടല്ലേ, ഉണ്ണിക്കണ്ണനായിട്ട് കണ്ടു, അല്ലെ? ശിക്ഷിക്കുകയൊക്കെ ചെയ്യും കുറൂരമ്മ. കുറുമ്പ് കാണിച്ച, വികൃതി കാണിച്ച അടിക്കും കുറൂരമ്മ, അല്ലെ? ഉടമസ്ഥാവകാശമാണ് അത് പ്രേമഭക്തിയിൽ എത്തുമ്പോ ഭഗവാനോട്. ഭഗവാൻ ശുദ്ധ പ്രേമത്തിലെ ഭക്തി സേവനം. പ്രേമത്തിന്റെ തരങ്ങള്: മാഹാത്മ്യജ്ഞാനം, കേവലജ്ഞാനം,
കേവല ഭക്തി അല്ലെ? മഹാത്മ്യ കേവല ഭക്തി ആരാണ്? ഗോപികമാരാണ്. ഐശ്വര്യജ്ഞാനം എന്ന് പറയുന്നതോ സാധന ഭക്തരാണ്. ഇവിടെ മാഹാത്മ്യജ്ഞാനം, ജ്ഞാനവുമായി മിശ്രിതമായ ഭഗവാന്റെ മഹത്വം നാരദീയ പഞ്ചരാത്രത്തില്. കേവല മിശ്രിതമല്ലാത്ത ശുദ്ധമായ, അത് രാഗാനുഗ സാധന. ചന്ദ്രകാന്തിയാണ് അതിന് ഉദാഹരണം. പ്രേമം നേടുന്നത് ആരാ? മാഹാത്മ്യജ്ഞാനം. മാഹാത്മ്യജ്ഞാനം സാധന ചെയ്തിട്ടാണ്, വൈദ്യ സാധന ചെയ്യുന്നവർക്കാണ്. ഭഗവാന്റെ അസാധാരണ കരുണ ഗോപികമാർക്ക്. അവര് വേദം പഠിച്ചില്ല അല്ലെ, തീർത്ഥാടനം നടത്തിയില്ല, സാധനകൾ അനുഷ്ഠിച്ചില്ല, എന്നിട്ടും അവര് ഭഗവാന്റെ കരുണ കൊണ്ട്, ഭഗവാന്റെ സംസർഗം കൊണ്ട് അല്ലെ, ഭഗവാനെ കണ്ടുകൊണ്ട് അവര് പ്രേമത്തിലേക്ക് ഉയർന്നു. പ്രേമം രണ്ടു തരം. ഭഗവാന്റെ അസാധാരണമായ കാരുണ്യത്തിൽ സംജാതമാകുന്നതിനായി പറയപ്പെടുന്ന പരാപേക്ഷ കൂടാതെയുള്ള കൃഷ്ണാഭിമുഖ്യം, അതിനെ രണ്ടായിട്ട് പറയും. മാഹാത്മ്യജ്ഞാന പ്രേമം വൈകുണ്ഠത്തിലുള്ളവര്, കേവല പ്രേമം അത് വൃന്ദാവനവാസികൾക്ക് ഉള്ളത്. പ്രേമത്തിന്റെ പരിണാമം ചൈതന്യ ചരിതാമൃത മധ്യലീലയിൽ പറയുന്നതാണ്. താഴേന്ന് വരണം അല്ലേ? പ്രേമത്തിന്റെ നിഗൂഢ ആറാമത്തെ നോക്കണം ആദ്യം. ആറാമത്തെ നോക്കുമ്പോ ഇവിടെ ഭജനക്രിയ, ഇവിടുന്ന് മുകളിലേക്കാണ് കേട്ടോ, ഇവിടുന്ന് മുകളിലേക്കാ നോക്കേണ്ടത്. ഗുരുവിന്റെ ശരണം പ്രാപിക്കണു ആദ്യം, സാധനാഭക്തി ആരംഭിക്കണു. ഇപ്പൊ സാധുസംഖ്യ ഉണ്ടാവും, ഭക്തരുമായുള്ള സമ്പർക്കം, ശ്രവണം, ഇതൊക്കെ ഉണ്ടാവും. അങ്ങനെ അനർത്ഥ നിവൃത്തി ഭയങ്കര ടഫായിട്ടുള്ള ഒരു സ്റ്റേജാണ്. അനാവശ്യമായ തടസ്സങ്ങളൊക്കെ ഇല്ലാതാക്കും. അതെ. പിന്നെ നിഷ്ഠ, സ്ഥിരവും ശ്രദ്ധയുള്ളതുമായിട്ട് സാധന ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ രുചി, ശക്തവും യഥാർത്ഥവുമായ രുചി വരും. പിന്നെ ആസക്തി, വൈകാരിക ആസക്തിയും കൃഷ്ണനെ പ്രീതിപ്പെടുത്താനുള്ള തീവ്രമായ ആഗ്രഹവും ഉണ്ടാവും. പിന്നെ ഭാവം, കരുണ ലഭിക്കാനും ഉറങ്ങിക്കിടക്കുന്ന പ്രേമ വിത്ത് ഉയരാനും യോഗ്യമായ ഹൃദയം ആയി മാറും. പിന്നെ പ്രേമത്തിന്റെ നിഗൂഢ സ്വഭാവം എന്താ? പ്രേമത്തിലുള്ള വ്യക്തി ചിലപ്പോൾ സന്തോഷവാനും അസന്തുഷ്ടനുമായി പ്രത്യക്ഷപ്പെടും. ആന്തരികമായി പരമമായ ആനന്ദം ആസ്വദിക്കും. അതിനാൽ പ്രേമഭക്തിയുടെ നിധിയെ വിലമതിക്കാൻ പ്രയാസമാണ്. ശിവൻ പാർവതിയോട് പറയുന്നുണ്ട്, ആദൗ ശ്രദ്ധ. എന്താണ് ആദൗ ശ്രദ്ധ? സാധുസംഗ, ഭജന ക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠാരുചി, ആസക്തി, ഭാവഭക്തി, പ്രേമഭക്തി. മൂന്നാം ലഹരി ഭാവഭക്തി എന്താ? ഹർഷോന്മത്തമായ പ്രേമത്തിൽ ഭക്തി സേവനം. അധ്യായം 17 എന്താ പറഞ്ഞ? ഭാവഭക്തിയുടെ നിർവചനവും നേട്ടവും പറഞ്ഞു. ഈ അധ്യായം കൃഷ്ണനോടുള്ള ഹർഷോന്മത്തമായ പ്രേമത്തിന്റെ സ്ഥാനത്തിലേക്ക് വരുന്ന പ്രക്രിയയെ വിവരിച്ചു. 17ഉം 18ലും ഭാവഭക്തി പറഞ്ഞു അല്ലെ. പിന്നെ 4 ലഹരി ഉണ്ട് എന്ന് പറഞ്ഞു. ഏതൊക്കെയാണ്? സാമാന്യഭക്തി, സാധനാഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. ആദ്യത്തിൽ നമ്മൾ പഠിച്ചു അല്ലെ, ആദ്യത്തെ അധ്യായങ്ങളില് 4 ലഹരിയാണ് ഭക്തി രസാമൃത സിന്ധുവില്. അത് ഏതൊക്കെയാണ്? സാമാന്യഭക്തി, സാധനാഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. അതില് 4ാമത്തെ ലഹരി പ്രേമഭക്തി, ഭഗവോന്മുഖമായ ശുദ്ധ പ്രേമത്തിലെ ഭക്തി സേവനം. അധ്യായം 19 അതാണ് പ്രേമഭക്തി. ഈ അധ്യായത്തില് പ്രേമഭക്തിയും അത് നേടുന്നതിനുള്ള മാർഗങ്ങളും വിവരിക്കുന്നു. ശ്രദ്ധയിൽ തുടങ്ങി ക്രമാനുഗതമായ പരിണാമമാണ് പ്രേമത്തിന്റെ വികാസം. ഹരീഷ്ണ മാതാജി അറ്റൻഡൻസ് ഇടാൻ പറ്റില്ല. ഇന്ന് അഡ്മിൻ ഇല്ല അല്ലേ? ആ, ഞാൻ നിങ്ങളുടെ പേര് നോട്ട് ചെയ്തിട്ടേ പറയാം. ഇന്ന് നമ്മുടെ രസിക മാതാജി വന്നില്ലാന്നേ. ശരി, ഓക്കെ. പിന്നെ നിങ്ങളുടെ മൊഡ്യൂൾ 3യുടെ റിസൾട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് അയച്ചു തരൂ കേട്ടോ. ഓക്കെ.
പിന്നെ ഇന്നിപ്പോ നമ്മുടെ ക്ലാസ് ഇവിടെ ഭക്തിരസാമൃത സിന്ധു അവസാനിച്ചു. ഇനി നിങ്ങൾക്ക് ഒരു ഓപ്പൺ ബുക്ക് എസ്സേ എഴുതാനുണ്ട്. അതിന്റെ വിഷയം തരാം, ഗ്രൂപ്പിലിടാം. അപ്പോ ഓപ്പൺ ബുക്ക് എസ്സേ എഴുതണം. അതിനുശേഷം അടച്ച പുസ്തക ചോദ്യങ്ങള്, ക്ലോസ്ഡ് ബുക്ക് എക്സാം ഉണ്ടാവും. അതിന് നിങ്ങൾക്ക് 2 ആഴ്ച പഠിക്കാൻ തന്നാ പോരെ? രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പരീക്ഷ നടത്തിക്കൂടെ? ആദ്യം എസ്സേ ഒക്കെ എഴുതിയിട്ട് പോരാ? എസ്സേ എഴുതാൻ 3-4 ദിവസം പോരെ? 3-4 ദിവസം മതിയാവും തോന്നുന്നില്ല എല്ലാവർക്കും. ഒരാഴ്ച അല്ലേ? ഒരാഴ്ചയെങ്കിലും മിനിമം വേണം. എന്നാ പിന്നെ ഒരാഴ്ച ഓപ്പൺ ബുക്ക് എസ്സേക്ക് ഒരാഴ്ച തരാം. പിന്നെ 2 ആഴ്ച എക്സ്ട്രാ വേണോ പഠിക്കാൻ? ശരി. അപ്പൊ ഇവിടുന്ന് 3 ആഴ്ച കഴിയുമ്പോ ക്ലോസ്ഡ് ബുക്ക് എക്സാം കേട്ടോ. അപ്പൊ അതുവരെ ക്ലാസ് ഉണ്ടാവില്ല. ഓപ്പൺ ബുക്കിന്റെ വിഷയം തരാം, ഗ്രൂപ്പിൽ ഇട്ടേക്കാം. പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ഞാനൊന്ന് നോക്കട്ടെ. അപ്പൊ നമ്മുടെ 3 അധ്യായത്തിന്റെ ക്വസ്റ്റ്യൻ തരാതെ വിട്ടുപോയിട്ടുണ്ടല്ലോ. അപ്പൊ അതിലുള്ള ഏതെങ്കിലും ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വന്നിട്ടുള്ളതാണല്ലോ. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഹരേ കൃഷ്ണ. അല്ലേ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഓപ്പൺ ബുക്ക് എസ്സേയുടെ സബ്ജക്റ്റ് തരാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. നോട്ട് ചെയ്തോ മാതാജി? ഏതാ പേരുകൾ നോട്ട് ചെയ്തോ ഇന്നത്തെ അറ്റൻഡൻസിന്റെ? പേരുകൾ ഇപ്പൊ നോട്ട് ചെയ്യാം. എല്ലാരും പേര് പറഞ്ഞോളൂ. കേശവി ദേവിദാസി. രാധാരഞ്ജൻ കൃഷ്ണദാസ്. ആനന്ദേശ്വരി രാധാ ദേവിദാസി. ബാക്കി പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ മാതാജി. ജനാർദ്ദന ജഗന്നാഥദാസ്. പ്രേമാക്ഷി പത്മദേവിദാസി. ഹരേ കൃഷ്ണ മാതാജി. ലീല ഭഗവതി ദേവിദാസി. ബിന്ദു മാതാജി. ഹരേ കൃഷ്ണ. പറയൂ. ഹരേ കൃഷ്ണ മാതാജി. വിനോദ വ്രജേഷ്. ഹരേ കൃഷ്ണ മാതാജി. ദേശപൂർണ്ണ മാധവി ദേവിദാസി. ഹരേ കൃഷ്ണ. ഗൗരഗോപാൽ രാമദാസ്. കേട്ടോ മാതാജി? ഗോപാല. വൈജയന്തി ലക്ഷ്മി ദേവിദാസ്. വൈജയന്തി ലക്ഷ്മി ദേവിദാസ്. 1 2 3 4 5 6 7 8 9 10 11 പേരായി. ഇനി ആരെങ്കിലും? അല്ലേ ഉള്ളൂ? അത്രേ ഉള്ളൂ. 11 പേരുടെ പേര് പറഞ്ഞു. ഞാൻ ഇത് കൊടുത്തോളാം. ഞാൻ കേട്ടോ അഡ്മിന് കൊടുത്തോളാം. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും ഓൾ ദി ബെസ്റ്റ്. എല്ലാവർക്കും ഓൾ ദി ബെസ്റ്റ്. എല്ലാവർക്കും